മനസ്സിലായാണേ. ഞാൻ എന്നുള്ളത് കൂളിമാടാണ്. കൂളിമാട് എന്തിനാ വന്നതെന്ന് ചോദിച്ചാൽ ഫാമിലി ആയിട്ടാണ് വന്നത്. നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കായി ഒന്ന് പുറത്തുനിന്ന് കഴിക്കാന്ന് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് വന്നതാ. ഇപ്പൊ ഉള്ളത് നമ്മൾ ബൈത്ത് എന്നുള്ള ഷോറൂമാണ്. ഇവരെ മെയിൻ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇവർ 11ഓളം ഷോറൂം ഉള്ള ടീമാണെന്ന് പറഞ്ഞു കേട്ട്. അപ്പൊ ഇവരെ മെയിനായിട്ട് ഇവരെ ബ്രോസ്റ്റഡ്, പിന്നെ ഇവരെ ഷവർമ, പിന്നെ മന്തി, ഒരുപാട് ഐറ്റംസ് ഇവർ ചെയ്യുന്നുണ്ട്. അതിൽ സ്പെഷ്യലായിട്ട് അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫ്രൈഡ് ചിക്കനും മറ്റേ ഇതെന്താ പറയുക, ഫ്രൈഡ് ചിക്കനും മറ്റേ ഫ്രൈഡ് ചിക്കനും ബ്രോസ്റ്റും അത്യാവശ്യം അവർ വെറൈറ്റി സംഭവമാണെന്നാണ് പറയുന്നത്. കാരണം അവർ സ്വന്തമായിട്ടുള്ള അവരെ കൂട്ടനാണ്. കാരണം അവർ ഗൾഫിലും ഇന്ത്യയിലും പുറത്തുമായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ സംഭവം മറ്റേ ചെയ്യുന്ന ടീമാണ്. അപ്പൊ ആ ഒരു സംഭവം ഇവിടെ വന്നു പറഞ്ഞപ്പോൾ ഞാനിത് ഇവിടെ കഴിക്കാമല്ല. അതിന്റെ വിശേഷങ്ങൾ കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞാൽ അത് എക്സ്പ്ലോർ ചെയ്താൽ ഉള്ളിലേക്ക് ഞാൻ കാണിച്ചു തരാം. ഇവിടെ വരുന്നത് ഷോറൂം എങ്ങനെ വരുന്നത് എങ്ങനെ വെച്ചാല് ഇവിടെ ലൈവായിട്ടാണ് എല്ലാം ചെയ്യുന്നത്. ഇതാ ഷവായാലും ഷവർമ ആയാലും എല്ലാ കാര്യങ്ങളും. പിന്നെ ഫാമിലി ആയിട്ട് ഇരിക്കാനും സൗകര്യം ഉണ്ട്. ഇതാ സിറ്റിംഗ് പ്ലേസ് ആയാലും ഒരുപാട് സൗകര്യമുണ്ട്. മജ്ലിസ് ഉണ്ട്. മജ്ലിസ് സൗകര്യം ഒന്നും എവിടെയും വേറെ എവിടെയും ഇല്ല. അടിപൊളിയായിട്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കുക. മജ്ലിസായിട്ട് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ ഫാമിലി റൂംസ് ഉണ്ട്. ആ ഫാമിലി ആയിട്ടുള്ള റൂംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിവിടെ ഓർഡർ ചെയ്ത സാധനം അവിടെ എത്തിന് ഞങ്ങൾ ജസ്റ്റ് കുറച്ച് മുന്നേ വിളിച്ചു പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഇവിടെ സാധനം ഓൾറെഡി റെഡിയാ. വാ ഒരു ഇരുന്ന് കഴിച്ചു നോക്കുക. എങ്ങനെ ഉണ്ട് നോക്കാം, നമുക്ക് ഇവിടെ ടേസ്റ്റ് എങ്ങനെ ഉണ്ട് നോക്കാം. കഴിച്ചോ, വാ. ഓക്കെ നിഹു പാടിരിക്കും. നിഹുവിന് നിഹു താ നോക്ക്. നിഹു ഇതാ കോഴിക്കാലല്ലേ കൊടുക്കതാ. വാ എങ്ങനെയുണ്ട് നോക്കുന്ന ഓരോരുത്തർ ഭക്ഷണം കഴിച്ചു. നിഹു എങ്ങനെയുണ്ട്? സൂപ്പർ. എങ്ങനെയുണ്ട്? കഴിച്ചു നോക്ക്. ഞാൻ ഒന്നും കഴിച്ചില്ല. ഒരു മിനിറ്റ് വേറെ ഫുഡൊന്ന് കഴിച്ചോട്ടെ. ഒരു രക്ഷയില്ല കേട്ടോ. ഇവരുടെ ഫുഡ് എന്ന് പറയാനും ഒന്ന് നിർബന്ധമായിട്ട് നിങ്ങൾ കഴിക്കണം. ഞാൻ വെറുതെ ഇത് പറയല്ല. കാരണം ഇവിടെ വന്ന് കഴിച്ചപ്പാണ് ഇതിന്റെ ടേസ്റ്റ് മനസ്സിലാണ്. കാരണം ഇത് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല ഇവിടുത്തെ ഫുഡിനെ പറ്റി. ഒന്ന് കഴിച്ചു നോക്കുന്ന കൂട്ടിയിട്ടൊന്ന് കഴിക്കി. എങ്ങനെ മൊത്തം അഭിപ്രായം എങ്ങനെ? ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട് അല്ലേ? വെച്ച് നോക്ക്. എങ്ങനെ നോക്ക്. വെച്ച് കഴിച്ചോ. അതുകൊണ്ട് സൂപ്പർ. വാവ്. തീർച്ചയായിട്ടും പുളിമാട് എന്ന് പറഞ്ഞാൽ ഫുഡിന് ഒരുപാട് പ്രത്യേകതകളുള്ള സ്ഥലമാണ്. ഒരുപാട് ഹോട്ടലായിട്ടും ഒരുപാട് ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പം അവിടെ ഇങ്ങനെ ഒരു ഹോട്ടൽ വന്നപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്ത് അത് പറയണം തോന്നി. അങ്ങനെ നല്ലൊരു സംഭവം എവിടെ കണ്ടാലും ഞാനത് പറഞ്ഞു തരും. കാരണം വേറെ പരസ്യത്തിന് വേണ്ടിയിട്ടോ വേറെ ഒന്നുമല്ല. കാരണം നിങ്ങൾക്കത് വന്ന് കഴിച്ചാൽ അതിന്റെ ടേസ്റ്റ് നിങ്ങൾ അറിയണം. കാരണം പുറത്ത് രാജ്യങ്ങളിലൊക്കെ ഉള്ള സംഭവമാണ്. അത് ഇവിടെ വന്നപ്പോൾ അത് നിങ്ങൾ കഴിക്കണം. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റിയാണ്. നല്ല ചിക്കനാണ്, നല്ല രസമാണ്, നല്ല അടിപൊളിയായിട്ട് രക്ഷയില്ല. പ്രത്യേക ടേസ്റ്റ്, എവിടെയും കിട്ടാത്തൊരു ടേസ്റ്റാണ്. അപ്പൊ ഇങ്ങനത്തെ നമ്മുടെ ചാനലിൽ കൂടി ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ വരും. അതുകൊണ്ട് മാക്സിമം ആൾക്കാർ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. പറ്റുന്നുണ്ട് ഇതിന്റെ ഒക്കെ ഒരു അഭിപ്രായം. ഇവിടെ വന്ന് കഴിക്കാൻ പറ്റുന്ന ഒന്ന് കഴിച്ചു നോക്കി. പുളിമാട് പോകുന്ന വൈദ്യുതി എന്ന് പറഞ്ഞാണെങ്കിൽ കോഴിക്കോട് നിന്ന് ഊട്ടി റോഡാണ് വരുന്നത് ഹൈവേ തന്നെ വരുന്ന റോഡ്. അതുകൊണ്ട് മാക്സിമം ഡെലിവറി സൗകര്യം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നിങ്ങൾ വന്ന് കഴിച്ച് അതിന്റെ റിസൾട്ട് ഒന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടി. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.